ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെജിറ്റബിൾ ഓയിൽ ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും അതിൽ നമ്മൾ മുക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വറുത്തെടുക്കുക. ഒരു 3/4 വേവോടെ വറുത്തെടുക്കുക. ബാക്കി ഒരു 1/4 ഭാഗം ഗ്രേവിയിൽ കിടന്ന് വേകേണ്ടതാണ്. സമയത്തിൻ്റെ പോരായ്മ കൊണ്ട് എനിക്ക് ബാറ്റർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം ഞാൻ എങ്ങനെയാണ് ബാറ്റർ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഞാനൊരു 2 കിലോ കോഴിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത് ഇന്ന് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അതിന് ആവശ്യമായിട്ട് ഞാനെടുത്ത ഒരു 2 കപ്പ് മൈദ, ഒരു 1/4 കപ്പ് കോൺഫ്ലവർ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 2 ടീസ്പൂൺ, പിന്നീട് 2 കോഴിമുട്ട, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കളറ്, പിന്നെ സ്വല്പം വെള്ളം. ആ വെള്ളം ഒഴിക്കുന്ന സൂക്ഷിക്കണം. വളരെ ഒരു തിക്കായിട്ടുള്ള ഒത്തിരി കട്ടിയുള്ള ഒരു പശ കുറുക്ക് പരുവത്തിലായിരിക്കണം നമ്മൾ ബാറ്റർ ഉണ്ടാക്കേണ്ടത്. അല്ലെങ്കിൽ എണ്ണയിലിട്ട് നമ്മൾ വറുക്കുമ്പോഴത്തേക്കും അതിൽ നിന്ന് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഇട്ടിട്ടാണെങ്കിൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കണം, പശ പോലെ പറ്റിപ്പിടിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ വേണം അത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു 3/4 ഭാഗത്തോളം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കോലാണ്ടറിലേക്ക് എടുത്ത് മാറ്റാം. ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ പുറകെ 1 ടേബിൾ സ്പൂൺ തന്നെ ചതച്ച വെളുത്തുള്ളി നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറ്റിയെടുക്കണം, ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ അതിൻ്റെ പച്ചപ്പ് മാറിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പിടി സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കണം. അതിൻ്റെ പുറകെ തന്നെ ഒരു പിടി സെലറി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതും ചേർത്ത് കൊടുത്ത് അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ പച്ചപ്പൊന്ന് മാറ്റിയെടുക്കണം. അങ്ങനെ പച്ചപ്പ് മാറിയതിന് ശേഷം നമ്മൾ ക്യൂബ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള, ക്യാപ്സിക്കം, പച്ചമുളക്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഈ സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക, ഒന്ന് വാട്ടിയെടുക്കണം. സോട്ടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ പുറകെ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പുറകെ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ, പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പുറകെ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വൈറ്റ് പെപ്പർ പൗഡർ അത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പുറകെ 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിൽ എരിവ് കൂടുതലുള്ളതുകൊണ്ടാണ് 1 ടീസ്പൂൺ ചേർത്തത്. സാധാരണ മുളക് പൊടി നമ്മുടെ കയ്യിൽ എരിവ് കുറവുള്ളതാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. അതിൻ്റെ പുറകെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കറുത്ത കുരുമുളക് പൊടി അത് ചേർത്ത് കൊടുക്കും. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാകുമ്പോൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നതാണ് ചില്ലി ചിക്കൻ ഡ്രൈ. ഇത് ഗ്രേവി ഉണ്ടാവില്ല, ചാറുണ്ടാകാത്ത രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇത് ഡ്രൈ ആയിട്ട് ഉപയോഗിക്കും. പക്ഷേ ഞാനിവിടെ കറിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചിക്കൻ വേവിച്ച് ഇത്തിരി വെള്ളമാണ്, സ്റ്റോക്കാണ് ഞാനിതിൽ ചേർക്കുന്നത്. സാധാരണ പച്ചവെള്ളമോ അല്ലെങ്കിൽ ഇളം തിളപ്പിച്ചറ്റി വെള്ളമോ എന്താണെന്ന് വെച്ചാൽ യുക്തം പോലെ ചേർക്കാവുന്നതാണ്. ഇനി ഇത്തിരി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം അതിന് സ്വല്പം കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ചേർക്കാൻ പോലെ. കോൺഫ്ലവർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം നമ്മൾ തിളപ്പിക്കരുത്, ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. എന്നാൽ തിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് നിർത്താം. നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.